പപ്പായയുടെ പ്രധാന ഗുണങ്ങൾ താഴെ പറയുന്നവയാണ്. പ്രധാന ആരോഗ്യ ഗുണങ്ങൾ. ദഹനം മെച്ചപ്പെടുത്തുന്നു. പപ്പായയിലുള്ള പാപ്പെയിൻ എന്ന എൻസൈം പ്രോട്ടീനുകളെ എളുപ്പത്തിൽ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. ഗ്യാസ്, മലബന്ധം എന്നിവ കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശരീരത്തിന്റെ ശേഷി കൂട്ടുന്നു. ചർമ്മത്തിന് തിളക്കം നൽകുന്നു. വിറ്റാമിൻ സി, എ എന്നിവയും ആന്റിഓക്സിഡന്റുകളും ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും തിളക്കം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യം, നാരുകൾ, പൊട്ടാസ്യം എന്നിവ പപ്പായയിൽ ധാരാളമുണ്ട്. ഇത് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. വീക്കം കുറയ്ക്കുന്നു. ശരീരത്തിലെ വീക്കവും വേദനയും കുറയ്ക്കാൻ സഹായിക്കുന്ന ബീറ്റാ കരോട്ടിൻ പോലുള്ള ഘടകങ്ങൾ ഇതിലുണ്ട്. ഒരു ടിപ്പ്: പപ്പായ കഷ്ണങ്ങളിൽ അല്പം നാരങ്ങാനീർ ചേർത്ത് കഴിക്കുന്നത് രുചി വർദ്ധിപ്പിക്കുക മാത്രമല്ല, കൂടുതൽ വിറ്റാമിൻ സി ശരീരത്തിന് ലഭിക്കാനും സഹായിക്കും.